ഇത്രയും വലിയ സാധനം എന്തോ എടുത്തോണ്ട് പോവാൻ എന്തിനാണ് ഇങ്ങനെ വെറുതെ പിടിച്ച് എടുക്കണത്? ആൾക്കാരെ ഉണ്ടാക്കി പറഞ്ഞോണ്ട് ആരെ ഉണ്ടാക്കി ഉണ്ടാക്കണ എല്ലാം മറുപടി പറയേണ്ടി വരും. ഇത്രയെടുത്തിട്ട് മതിയായില്ലേ? ഇത്രയും വലിയ സാധനം എന്തോ എടുത്തോണ്ട് പോവാൻ എന്തിനാണ് ഇങ്ങനെ വെറുതെ പിടിച്ച് എടുക്കണത്? ആൾക്കാരെ ഉണ്ടാക്കി പറഞ്ഞോണ്ട് ആരെ ഉണ്ടാക്കി ഉണ്ടാക്കണ എല്ലാം മറുപടി പറയേണ്ടി വരും. ചിറയൻകീഴ് താലൂക്ക് കേന്ദ്രീകരിച്ച് രജിസ്റ്റർ ചെയ്ത സഹകരണ സംഘങ്ങളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത പ്രസിഡന്റ് കൂന്തള്ളൂർ കൊല്ലം വിളാകം വീട്ടിൽ സജിത് കുമാറിനെ വീടുകളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. സജിത് കുമാറിന്റെ പാലക്കുന്നിലുള്ള കുടുംബ വീട്ടിലും വാടക വീട്ടിലും എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. ചിറയൻകീഴ് പോലീസിൽ ലഭിച്ച 6 പരാതിയിൽ രജിസ്റ്റർ ചെയ്ത 3 എണ്ണത്തിലാണ് ശനിയാഴ്ച തെളിവെടുപ്പ് നടത്തിയത്. എന്തിനാണ് ഇങ്ങനെ വെറുതെ പിടിച്ച് എടുക്കണത്? ആൾക്കാരെ ഉണ്ടാക്കി പറഞ്ഞോണ്ട് ആരെ ഉണ്ടാക്കി ഉണ്ടാക്കണ എല്ലാം മറുപടി പറയേണ്ടി വരും. സ്ഥിര നിക്ഷേപം സ്വീകരിച്ചതിന്റെ അസൽ രസീത്, ഓഫീസിലുകൾ, ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള എഗ്രിമെന്റ് പേപ്പറുകളടക്കം നിരവധി രേഖ കിട്ടിയെന്നും സ്ഥിരം നിക്ഷേപ രസീതിലുള്ള ഒപ്പ് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും ആറ്റിങ്ങൽ DYSP DS സുനീഷ് ബാബു പറഞ്ഞു. കേസിലേക്ക് പ്രതിയുമായിട്ട് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അതിലെ റസീറ്റ് ഒറിജിനൽ ഒരു കേസിലേക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റ് ഈ പിടിച്ച കേസിൽ FD റസീറ്റിന് ഒപ്പ് ഒക്കെ പരിശോധിക്കാനുണ്ട്. അതിൻ്റെ കേസ് അന്വേഷണ അവസ്ഥയിലായതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ കഴിയില്ല. അത് ഒരു കേസിലേക്ക് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ജെന്യൂനിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ ഇനി കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ചിറയൻകീഴിലെ കേസുകൾ കൂടാതെ മംഗലപുരം, വെഞ്ഞാറമൂട് സ്റ്റേഷനുകളിലായി ഓരോ കേസും, വർക്കലയിൽ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കരമനയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് സജിത് കുമാർ അറസ്റ്റിലായത്. മലപ്പുറത്തും ഒരു കേസുണ്ട്. സജിത്തിന്റെ വാഹനത്തിലും ആറ്റിങ്ങലിലുള്ള സംഘത്തിനോട് ചേർന്നുള്ള ഓഫീസിലും മാധ്യമ പ്രവർത്തകൻ എന്ന സ്റ്റിക്കറും ബോർഡും പതിച്ചിരുന്നത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണെന്നും പ്രസ് സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഭിഭാഷകൻ എന്ന പേരിൽ തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് അഭിഭാഷക സംഘടനയും DGP പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി ഇയാൾ ചിറയൻകീഴ് പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് സജിത് കുമാറിന്റെ കസ്റ്റഡി കാലാവധി അവസാനിച്ചു. എന്തിനാണ് ഇങ്ങനെ വെറുതെ പിടിച്ച് എടുക്കണത്? ആൾക്കാരെ ഉണ്ടാക്കി പറഞ്ഞോണ്ട് ആരെ ഉണ്ടാക്കി ഉണ്ടാക്കണ എല്ലാം മറുപടി പറയേണ്ടി വരും. ഭാരത് ഭൂഷൺ, ചിറയൻകീഴ്.